അച്ചൂസ് ഫാമിലി റെസിപ്പീസ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നല്ല സൂപ്പറായിട്ടുള്ള എത്ര തന്നെ കഴിച്ചാലും മതി വരാത്തൊരു മത്തി ഫ്രൈഡ് റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ ഞാൻ അശ്വതിയാനിൽ. ചാനൽ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ വരുമ്പോൾ അതിലെ ഓൾ എന്നുള്ളത് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ സൂപ്പറായിട്ടുള്ള മത്തി ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയിട്ട് വരാം. ഞാനിവിടെ ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട് മിക്സിയുടെ. അതിലോട്ടൊരു 10-12 ചെറിയ ഉള്ളി, ഒരു മീഡിയം സൈസിൽ ഇഞ്ചി, കറിവേപ്പില കുറച്ച്, വെളുത്തുള്ളി ഒരു 6-7 അല്ലി, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി 3/4 ടീസ്പൂൺ, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, പെരിഞ്ജീരകത്തിൻ്റെ പൊടി 1/4 ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു 3/4 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ഇത് 1/2 കിലോ മത്തിയാണ്, ചെറിയ മത്തിയാണ് കേട്ടോ. അത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പം നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള ആ പേസ്റ്റ് അതിലോട്ട് ചേർത്ത് നമ്മളൊരു 1/2 മണിക്കൂർ മാറ്റി വയ്ക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചിക്കനിലാണെങ്കിലും മീനിലാണെങ്കിലും മസാല പിടിക്കാനായിട്ട് ഒരു മിനിമം 1/2 മണിക്കൂർ മാറ്റി വെക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ 1/2 മണിക്കൂർ നമ്മൾ മാറ്റി വയ്ക്കുമ്പോൾ ഈ മസാലയിലെ എല്ലാം ആ മീനിൻ്റെ ഉള്ളിലോട്ടും ചിക്കൻ്റെ ഉള്ളിലോട്ടും പിടിക്കും. നമ്മളിപ്പോൾ തന്നെ മസാല കൂട്ടി വെച്ചിട്ട് അപ്പം തന്നെ നമ്മൾ വറക്കുകയാണെന്നുണ്ടെങ്കിൽ മസാല കരിയും ചെയ്യും, ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മസാലകൾ പിടിക്കാൻ വേണ്ടി 1/2 മണിക്കൂർ നേരം മാറ്റി വയ്ക്കണം എന്ന് പറയുന്നത്. അതിനുശേഷം ഒരു ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. മീൻ വറക്കാനും ചപ്പാത്തി ഉണ്ടാക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മളൊരു പഴയ നോൺ സ്റ്റിക്കാണ് നല്ലത്. അതിലോട്ട് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലോട്ട് നല്ല ലോ ഫ്ലെയിമിൽ മത്തി നല്ല ഡീപ്പ് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ്. ഏറ്റവും നല്ല ബെസ്റ്റ് ടേസ്റ്റ് കിട്ടുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ടാക്കുമ്പോഴാണ് കേട്ടോ. ആ കനലിൽ ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നൊരു ടേസ്റ്റ് വേറെ ലെവലാണ്. അത് എത്ര തന്നെ ആയാലും നമ്മൾ ഗ്യാസിൽ വെക്കുമ്പോൾ കിട്ടില്ല. നമുക്ക് ഒന്നല്ലെങ്കിൽ അടി കരിഞ്ഞിട്ടോ അല്ലെങ്കിൽ മസാല പിടിക്കാത്ത പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ വരും. അപ്പോൾ നമ്മൾ ചോറൊക്കെ വെച്ചതിനൊക്കെ ശേഷം സമയം പോലെ നമ്മൾ അടുപ്പിൻ്റെ മേലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഞാനതിലൊരു 2 പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു മണത്തിന്. ഏറ്റവും നല്ല ബെസ്റ്റ് ടേസ്റ്റ് കിട്ടുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ടാക്കുമ്പോഴാണ് കേട്ടോ. ആ കനലിൽ ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നൊരു ടേസ്റ്റ് വേറെ ലെവലാണ്. അത് എത്ര തന്നെ ആയാലും നമ്മൾ ഗ്യാസിൽ വെക്കുമ്പോൾ കിട്ടില്ല. നമുക്ക് ഒന്നല്ലെങ്കിൽ അടി കരിഞ്ഞിട്ടോ അല്ലെങ്കിൽ മസാല പിടിക്കാത്ത പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ വരും. അപ്പോൾ നമ്മൾ ചോറൊക്കെ വെച്ചതിനൊക്കെ ശേഷം സമയം പോലെ നമ്മൾ അടുപ്പിൻ്റെ മേലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചിട്ട് മറച്ചിട്ട് കൊടുക്കുക.
നിങ്ങൾക്ക് ഇനി കളറിന് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ വീട്ടിൽ കഴിക്കുന്നതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള മത്തി ഫ്രൈഡ് റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. താങ്ക്സ് ഫോർ വാച്ചിങ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.